നിങ്ങളുടെ ഇഷ്ട പരമ്പരകൾ എക്സ്ക്ലൂസീവായി സൺ നെക്സ്റ്റ് ആപ്പിലൂടെ തികച്ചും ഫ്രീ ആയി. ഇപ്പോഴേ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. അതെ, ഞാനാണിപ്പോ കുറ്റക്കാരി. ഇങ്ങനെ കാണിക്കുന്നതിൽ കുറ്റമൊന്നുമില്ലല്ലോ. അവരെന്ത് കുറ്റം കാണിച്ചു നീരജ്? കുറ്റപ്പെടുത്തുന്ന കണ്ണുമായി കണ്ടിട്ടാ നിനക്ക് അങ്ങനെ തോന്നുന്നത്? ഓഹോ, അത് ശരി. അപ്പൊ ഞാൻ കണ്ടതിലാണ് കുറ്റം. മുത്തശ്ശനും കണ്ടതല്ലേ? ഇപ്പൊ എന്ത് കണ്ടെന്നാ ഈ പറയുന്നത്? അവരാ കമ്പനി വരെ ഒന്ന് പോയതാ? അത് ഇത്ര വലിയ തെറ്റാണോ? ആ കമ്പനി അഗ്രിമെന്റ് നമ്മുടെ കുടുംബം തകർക്കാനുള്ള ഏക കാരണം. എന്നിട്ടെന്താ മുത്തശ്ശൻ അത് മനസ്സിലാവാത്തത്? നീരജ് പ്ലീസ്, എന്നെ ഒന്ന് വെറുതെ വിട്. നിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു പറഞ്ഞു എനിക്ക് തലവേദന എടുക്കുന്നു. ഓ, അപ്പൊ ഞാനൊരു തലവേദനയാണല്ലേ? എനിക്കറിയാം ഈ കുടുംബത്തിന് ഞാനൊരു തലവേദനയാണെന്ന്. ഷെയ്സ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഡിസൈൻസ് ആൻഡ് ഐഡിയാസിന്റെ ലോകത്തേക്ക് ഏവർക്കും സ്വാഗതം. വിപണന രംഗത്ത് കാൽനൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള നമ്മുടെ കമ്പനിക്ക് ഊർജം പകരുന്നത് പ്രതിഭാശാലികളായ ഒരു കൂട്ടം ആളുകളുടെ അക്ഷീണ പരിശ്രമങ്ങളാണ്. കമ്പനിയുടെ ചെയർമാൻ ശ്രീ വിശ്വനാഥൻ പിള്ളയെയും സിഇഒ മഹേന്ദ്രനെയും ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം സ്മരിക്കുന്നു. കമ്പനിയുടെ കുതിപ്പിന് ഒരു ഗതിമാറ്റം നൽകിക്കൊണ്ട് പുതിയ ഡിസൈനുകളും ആശയങ്ങളും നമ്മൾ അവതരിപ്പിക്കാൻ പോവുകയാണ്. ആകർഷകവും പരിഷ്കൃതവുമായ അതിനൂതന ഡിസൈനുകൾ സൃഷ്ടിച്ചു നൽകിയ ശ്രീമതി നന്ദിത ഭാഗ്യനാഥിനെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദരണീയരായ വിശിഷ്ട വ്യക്തികൾക്ക് നമസ്കാരം. ഇങ്ങനെയൊരു സുവർണ നിമിഷത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള കൃതജ്ഞത ആദ്യമായി ഞാൻ പ്രകടിപ്പിക്കുകയാണ്. വളരെ ചെറിയ തോതിലൊരു ഗാർമെന്റ് ഡിസൈൻ സ്ഥാപനം നടത്തി കഴിഞ്ഞുകൂടുന്ന ഒരാളാണ് ഞാൻ. മൗലികമായ പ്രതിഭ വളരെയേറെ ആവശ്യപ്പെടുന്ന ഒരു മേഖലയാണിത്. ഡിസൈൻസ് ആൻഡ് ഐഡിയാസ് പോലെയുള്ള ആഗോള കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ എന്റേതായ കോൺട്രിബ്യൂഷൻസ് നൽകാൻ കഴിഞ്ഞത് അതൊരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ആശയങ്ങളും ഡിസൈനുകളും ഏതൊരു മനസ്സിലും രൂപപ്പെടാം, പക്ഷെ ജീവൻ തുടിക്കുന്ന വർണ്ണപ്രപഞ്ചമായി അത് മാറണമെങ്കിൽ, ബഹുജനങ്ങളാൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ ശക്തമായ പ്രസ്ഥാനങ്ങളുടെ പിന്തുണ കൂടി വേണം. പ്രയത്നശീലവും കഷ്ടപ്പെടാനുള്ള ഒരു മനസ്സും കൂടി ഉണ്ടെങ്കിലേ മത്സരബുദ്ധിയുള്ള ഒരു രംഗത്തേക്ക് കടന്നു ചെല്ലാനും അവിടെ നിലയുറപ്പിക്കാനും കഴിയൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒട്ടേറെ പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും ഒക്കെ മറികടന്ന ഈ സന്ദർഭത്തിൽ എനിക്ക് ഇവിടെ വന്ന് നിൽക്കാനും ഇന്ന് നിങ്ങളോടൊക്കെ സംസാരിക്കാനും സാധിക്കുന്നത് ഈ നിലയിലേക്കെത്താൻ എന്നെ പ്രാപ്തയാക്കിയ എല്ലാവരോടും, പ്രത്യേകിച്ച് ഏത് സങ്കീർണ പ്രശ്നങ്ങളിലും പിന്തുണച്ച് ഒരു വഴികാട്ടിയായി നിൽക്കുന്ന ശിവദാസ് സാറിനോടും എനിക്കുള്ള അഗൈതവമായ നന്ദി ഈ സന്ദർഭത്തിൽ ഞാൻ രേഖപ്പെടുത്തുക കൂടി ചെയ്യുന്നു. പ്ലീസ് കം. Please.
നന്ദിത, ഞങ്ങളൊരു ലോങ് ടൈം ബിസിനസ്സാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. നന്ദിതയുടെ ടാലൻസ് ഈ കമ്പനിക്ക് ആവശ്യമുണ്ട്. നന്ദിത, ഞാനൊന്ന് ഇറങ്ങട്ടെ. സാർ കയറുന്നില്ലേ? ഏയ്, ഇല്ല കയറുന്നില്ല, ഞാൻ പോട്ടെ. അയ്യോ, അത് പറ്റില്ല സാർ. ഇവിടെ വരെ വന്നിട്ട് മുത്തശ്ശനെ ഒന്ന് കാണാതെ പോയാ അത് മുത്തശ്ശന് വലിയ വിഷമാവും. ഒന്ന് കയറിയിട്ട് പോവാം. സാർ വാ. ശരി, മുത്തശ്ശനെ എന്തായാലും ഒന്ന് കാണാം. എന്തായി പോയ കാര്യങ്ങളൊക്കെ? രണ്ടുപേരുടെയും മുഖഭാവം കണ്ടിട്ട് പോയ കാര്യം സാധിച്ചു എന്ന് തോന്നുന്നു. എല്ലാം ഓക്കെയാണ് മുത്തശ്ശ, എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്തു. എല്ലാം ഈശ്വര കടാക്ഷം, പിന്നെ ശിവദാസിന്റെ എഫർട്ട്. ഞാനല്ല, എല്ലാം നന്ദിതയുടെ കഴിവാ. നന്ദിത ചെയ്ത ഡിസൈൻസ് എല്ലാം കമ്പനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ മുത്തശ്ശൻ പറഞ്ഞ പോലെ എല്ലാം ഈശ്വര അനുഗ്രഹം. ഒരുപാട് ദുഃഖങ്ങൾക്കിടയിൽ ഒരു സന്തോഷം അല്ലേ മോളെ? അതെ അച്ഛാ, ഇപ്പോ നല്ല ആത്മവിശ്വാസം തോന്നുന്നുണ്ട്. അത് നന്നായി. ഇനി മോൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോവാല്ലോ. മടിച്ചു മാറി നിന്ന് എന്നെ പറ്റൂന്നൊക്കെ പറഞ്ഞ് ധൈര്യം തന്ന് മുന്നോട്ട് കൊണ്ടുപോയത് സാറ്. സാറിന്റെ വാക്കുകൾ എനിക്ക് ധൈര്യം തന്നത്. ഞാൻ മനഃപൂർവ്വം ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. നന്ദിതയുടെ കഴിവുകൾ നന്ദിത തിരിച്ചറിഞ്ഞിട്ടില്ല. ആ കഴിവുകൾ കണ്ടെത്താൻ ഞാനൊരു നിമിത്തമായിരുന്നു മാത്രം. നന്ദിത ഇനിയും ഡിസൈനിങ്ങിൽ ഫോക്കസ് ചെയ്യണം, കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആണ്. അപ്പോ പുതിയ പുതിയ ഡിസൈൻസ് നമുക്ക് കണ്ടെത്താൻ പറ്റും. എല്ലാം നല്ലതിനാണ്, എല്ലാം ശരിയാവും. ഞാനൊന്ന് ഇറങ്ങട്ടെ. ശരി ശരി. അച്ഛാ, ഞാൻ ഭാഗ്യേട്ടനോടൊന്ന് പറയട്ടെ. എന്റെ സന്തോഷം ഞാനൊന്ന് അറിയിക്കട്ടെ അച്ഛാ. ഇത് കേൾക്കുമ്പോ ഭാഗ്യേട്ടന് സന്തോഷവും. ശരിയാണ് മോളെ, ഇത് കേൾക്കുമ്പോ അവന്റെ ആത്മാവ് സന്തോഷിക്കുന്നു. ചെല്ല്, മനസ്സ് തുറന്ന് അവനോട് സംസാരിക്കും. കുഞ്ഞു വന്നോ? മോള് ഉറങ്ങി. അമ്മോ, മോള് ഉറങ്ങി. ആ പോയ കാര്യം എന്തായി കുഞ്ഞെ? എല്ലാം ഭംഗിയായോ? ആ കമ്പനിയിലെ ഓർഡർ നന്ദിതയ്ക്ക് തന്നെ കിട്ടിയോ? കിട്ടും അമ്മാവ. ഓ, ഷേസ് കമ്പനിയുടെ പുതിയ പ്രോജക്ട് നന്ദിതയ്ക്ക് തന്നെ കിട്ടും. അതിന്റെ എഗ്രിമെന്റ് എല്ലാം സൈൻ ചെയ്തു. നന്ദിതയുടെ പുതിയ ഡിസൈൻ ബോക്സ് എല്ലാം കമ്പനിക്ക് ഇഷ്ടമായി. ഔ, ഇപ്പോഴാ ഒരാശ്വാസമായത്. ആ കൊച്ചിന്റെ എല്ലാ കഷ്ടതകളും ഇതോടെ തീരും. പാവം ഒന്ന് സന്തോഷിക്കട്ടെ. എന്തെല്ലാം അനുഭവിച്ചാ പാവം, എല്ലാം ഇതോടെ തന്നെ തീരട്ടെ. ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നവർക്ക് സന്തോഷിക്കാനായി ഈശ്വരൻ ഇതുപോലെ ഓരോന്ന് കൊടുക്കും. അതേമാ, ഞാനും ഇത് മാത്രമേ ആഗ്രഹിച്ചിരുന്നുള്ളൂ. നന്ദിതയുടെ ബുദ്ധിമുട്ടുകളെല്ലാം ഒന്ന് മാറണം. എല്ലാ സാമ്പത്തിക പ്രോബ്ലംസിൽ നിന്നൊന്ന് കരകയറി കഴിഞ്ഞാൽ പിന്നെ പകുതി സമാധാനമാവുമല്ലോ. എല്ലാം ഒന്ന് കലങ്ങി തെളിയാൻ ഇതൊരു പക്ഷേ കാരണമായല്ലോ. എല്ലാ ഈശ്വരാനുഗ്രഹവും പിന്നെ ഭാഗ്യവും. അമ്മാവ, ഈശ്വരാനുഗ്രഹവും ഭാഗ്യവും ഒക്കെ ഉണ്ട്, പക്ഷേ നന്ദിതയുടെ കഴിവിനെ നമ്മൾ അംഗീകരിച്ച് പറ്റും. അസാധ്യമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നന്ദിതയുടെ ഡിസൈൻസ് കണ്ടിട്ട് ഒരു കറക്ഷൻ പോലും പറയാൻ കമ്പനിക്ക് കഴിഞ്ഞില്ല. ഓ, അതാണ് നന്ദിതയുടെ ടാലന്റ്. ആ കഴിവിനെ നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഇനി ഓർഡറുകൾ വരും, അവര് പറയുന്ന രീതിയിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം. ആ ഗാർമെന്റ്സ് നന്നാവട്ടെ, കൂടെ നന്ദിതയും. പോയ കാര്യം അറിയാത്തത് കൊണ്ട് എനിക്കൊരു മനസ്സമാധാനം ഇല്ലായിരുന്നു, ഇപ്പൊ ആശ്വാസമായി. അവിടെ ചെല്ലുന്നവരെ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. ഇതിനു മുൻപും ഷേസ് കമ്പനിയുടെ ഓർഡർ വന്നിട്ട് എഗ്രിമെന്റ് സൈൻ ചെയ്യാൻ നന്ദിതയ്ക്ക് പറ്റിയില്ലല്ലോ. അപ്പോഴല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അതിന്റെ പുറകെ പോയത് കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ടോപ്പ് ചെയ്തു. നന്ദിതയ്ക്ക് ഇത് ശ്രദ്ധിക്കാൻ മാനസികമായിട്ടുള്ള താല്പര്യം കുറഞ്ഞു. അങ്ങനെ ഓർഡർ ക്യാൻസലായി. കമ്പനിയെ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഇതിപ്പം എല്ലാം നടക്കുന്നത് അമ്മാവൻ പറഞ്ഞ പോലെ ഈശ്വരാനുഗ്രഹം.